മഞ്ഞൊക്കെ വന്നു തുടങ്ങി. നല്ല മഞ്ഞാണ്. അപ്പുറം സിനിമ ഷൂട്ടിംഗ് നടക്കുകയാണ്. സൂപ്പർ നല്ല സ്ഥലമാണ്. മഞ്ഞ് പയ്യെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും നല്ല മഞ്ഞ് ശരിക്കും സെറ്റപ്പ് ആവും. മഞ്ഞ് ഒത്തിരി വന്നു കഴിയുമ്പോഴാണ് ഇവിടുത്തെ ഭംഗി. ഇങ്ങനെ താഴെയായിട്ട് ഫിലിം ഷൂട്ടിംഗ് നടക്കുകയാണ്. തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങാണ്. സൂപ്പർ നല്ല കലക്കം കാലാവസ്ഥയല്ലേ. മഞ്ഞ് പയ്യെ കയറി വരുന്നുണ്ട്. നല്ല തണുപ്പാണ്. ചെറിയ കാറ്റുണ്ട്. കിടു ഫീലാണ്. അതാ ഇവിടെ ഒരു സാധനം ഞാൻ കാണിച്ചു തരാമേ. ഇതെന്നാ നോക്കി. ഇതുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ അപ്പുപ്പൻ താടി. പറത്തി വിടട്ടെ. ഇപ്പം ചെറുതായിട്ട് നല്ല രീതിയിൽ മഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് പോവാം. വണ്ടി അങ്ങ് റോട്ടിലിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. കിടുവാണ്. അടിപൊളി ഫീൽ. നല്ല തണുപ്പും നല്ല കാറ്റും സൂപ്പർ കാലാവസ്ഥ. ഇതാണ് ഏലത്തോട്ടമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഏലത്തോട്ടവും കണ്ടു. ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വീഡിയോ അല്ല, ഇന്നത്തെ ഒരാവശ്യമില്ലാത്തൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല തിക്കായിട്ട് നിൽക്കുന്ന തേയിലത്തോട്ടത്തിനുള്ളിലൂടെ ബൈക്ക് ഓടിച്ച് പോവുക. എങ്ങോട്ടാണെന്ന് എനിക്കറിയത്തില്ല, ആരെങ്കിലും പിടിക്കുമെന്നും എനിക്കറിയത്തില്ല, തല്ല് കിട്ടുമെന്നും അറിയത്തില്ല. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇന്നത്തെ പരിപാടി വേറൊന്നുമില്ല, നമ്മളൊരു തേയിലത്തോട്ടത്തിലൂടെ ബൈക്ക് ഓടിച്ച് നമ്മൾ കുറേ കറങ്ങി നടക്കുന്നു, അത്രേ ഉള്ളൂ. വേറെ സംഭവമൊന്നുമില്ല. അപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മൾ തേയിലത്തോട്ടത്തിലെ ഒരു വഴി കൂടെ ബൈക്കിന് പൾസർ 200 NSന് പോവുകയാണ്. ഈ വണ്ടിയുടെ റിവ്യൂ ഞാൻ ഇതുവരെ ഇട്ടില്ല. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് ഓടിച്ചിട്ട് ഈ വണ്ടിയെക്കുറിച്ച് ഇടാം എന്നോർത്താണ്. എന്തുകൊണ്ടും നല്ലൊരു വണ്ടിയാണ്. ലോങ് ട്രിപ്പൊക്കെ പോയിട്ടും എനിക്ക് കിടുവായിട്ട് തോന്നി. നല്ല സൂപ്പറാണ്. നമ്മൾ സോളോ ട്രിപ്പാണ് എങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി അത്യാവശ്യം കൊള്ളാം. 6ാമത്തെ ഗിയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തമിഴ്നാട് ഈയിടെയൊക്കെ പോയപ്പോൾ സൂപ്പറായിരുന്നു. എന്നാണേലും നല്ല രസമാണ്. എന്നാണേലും ഒത്തിരി സംഭവങ്ങളുണ്ട്. ഈ വണ്ടിയെ ഞാൻ ഈ 1.5 ലക്ഷം രൂപയോളം കൊടുത്ത് ഈ വണ്ടി മേടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ സൈലൻസർ പൈപ്പ് കാണുന്നില്ല. ഇതുണ്ടോ, എത്ര തപ്പിയിട്ടും കാണുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, എടാ ജോര നിന്നെ പറ്റിച്ചതാ, അതില്ലാത്തതാന്ന് പറഞ്ഞു. ശരിക്കും ഈ വണ്ടിക്ക് ഇങ്ങനെയാണ്, ഇത്രേ ഉള്ളൂ ഈ സൈലൻസർ എന്ന് പറയുന്ന സംഭവം. അപ്പം അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. എന്നാണെങ്കിലും കിടു വണ്ടിയാണ്. 200 NS നല്ല മൈലേജും ഉണ്ട്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ട്രിപ്പൊക്കെ പോകുന്നവരെ സംബന്ധിച്ച് നല്ലൊരു വാഹനമായിട്ട് എനിക്ക് തോന്നുന്നു. കൊള്ളാവുന്ന ഒരു വണ്ടിയായിട്ട് തോന്നുന്നു. എന്നാണേലും നമ്മൾ ഇപ്പോൾ കുറേ യാത്ര ചെയ്തു ഈ വണ്ടിയിൽ. അതുകൊണ്ട് തന്നെ പറയട്ടെ, സൂപ്പർ വണ്ടി കൊള്ളാം. അപ്പം നമുക്ക് ഇന്നത്തെ പരിപാടി വേറൊന്നുമില്ല. ഇന്നത്തെ ഒരു ഓഫ് റോഡ് പോലത്തെ വഴിയിലൂടെ, വലിയ സെറ്റപ്പൊന്നും ഇല്ലാത്ത ഒരു വഴിയിലൂടെ, തിക്കായിട്ടുള്ള തേയിലക്കിടയിലൂടെ നമ്മൾ പോവുകയാണ്. അതിൻ്റെ കൂടെ വേറെ കാര്യം പറഞ്ഞാൽ വേറെ കൂട്ടിന് നമുക്ക് വേറെ സാധനങ്ങളുണ്ട്. ഇതൊരു ആക്ഷൻ ക്യാമറയാണ്. ഇത് 600 രൂപയുള്ളൂ ഈ ആക്ഷൻ ക്യാമറയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ നേരത്തെ ഞാനൊരു ഇഞ്ചത്തൊട്ടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്ന് ഈ തേയിലത്തോട്ടത്തിൽ കൂടെ പോകാം. എന്നിട്ട് വരുന്ന പോലെ വരട്ടെ, ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അല്ല സൂപ്പർ തല്ല് കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് അപ്പോൾ പോകാം. ഓക്കെ.
സൂപ്പർ. വാഗമണ്ണിലെ പേരറിയാത്ത ഒരു തേയിലത്തോട്ടത്തിനുള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതുണ്ടോ ഒരു പ്രത്യേകതരം കാഴ്ച. തേയില കാഴ്ച നിൽക്കുന്നുണ്ടോ, കാണാവോ? പറിക്കണ്ട, അവരുടെ മുതലാണ്. നമ്മൾ ആരുടെ മുതലൊന്നും നശിപ്പിക്കരുത്. ഇതാണ് തേയില കാഴ്ച നിൽക്കുന്നത്. തേയില കാഴ്ച നിൽക്കുന്നത് കാണാമല്ലോ അല്ലേ? തേയില കാഴ്ച നിൽക്കുന്ന കാഴ്ച അപ്പം ഇനി കാണിച്ചില്ല എന്ന് പറയരുത്. പിന്നെ അത് മാത്രമല്ല, തേയിലയുടെ പൂവ് കണ്ടോ, ഇതാണ് തേയിലയുടെ പൂവ്. ഇതൊക്കെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ്. അപ്പം ഇതാണ് തേയിലയുടെ പൂവ്. ഇത് തേയിലയുടെ പൂവ്, ഇത് തേയിലയുടെ കായ. തേയില കാച്ചിരിക്കുന്നത് വലിയ മുട്ടൻ കായൊക്കെ ഉണ്ട്. എൻ്റെ തേയില തക്കാളി പോലെ ഇരിക്കണ കാ, തക്കാളി പോലെ ഇരിക്കണ കാണുണ്ടോ? മുട്ടൻ കാണുണ്ടോ? കണ്ടോ? എത്ര പേര് കണ്ടിട്ടുണ്ടോ? തേയില കാച്ചി നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇതാണ് തേയില കാച്ചി നിൽക്കുന്ന ഒരാൾ പൊക്കമുള്ള തേയില. അപ്പോൾ തേയില കാഴ്ച നിൽക്കുന്ന കാഴ്ചകൾ, പിന്നെ തിക്കായിട്ടുള്ള തേയിലത്തോട്ടങ്ങൾ, അങ്ങനെയുള്ള ഒത്തിരി കാഴ്ചകൾ ഈ പ്രദേശം മൊത്തമുണ്ട്. നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടെങ്കിലും നല്ല തണുപ്പാണ്. ഒത്തിരി സംഭവങ്ങൾ. ആ വഴി 2 വണ്ടി നിർത്തിയാൽ ഞാൻ എന്നെ കാണിക്കണമെന്ന് ആൾക്കാർ നോക്കട്ടെ, വട്ടാന്ന് തോന്നും. ഓക്കെ, എന്തെങ്കിലും. അപ്പം ഒത്തിരി കാഴ്ചകളുണ്ട് ഇവിടെ. നല്ല രസമുള്ള നല്ല കാഴ്ചകൾ കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാഗമണ്ണിന് പോലെ. വാഗമണ്ണ് വന്നു കഴിഞ്ഞാൽ ഒത്തിരി സംഭവങ്ങളുണ്ട് കാണാൻ. അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നോരോന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ തേയിലത്തോട്ടത്തിനുള്ളിലൂടെ ചാന്തൻ റൈഡും അതും ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഈ വന്ന് പാപ്പം വരുമ്പോഴൊക്കെയാണോ? തോട്ടത്തിൽ കൂടെ കറങ്ങി എവിടെ എത്തിയത് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഈ സ്ഥലം കണ്ടിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല. മൊത്തം തേയിലയാണ്. ഒരു നല്ല ഒരാൾ പൊക്കമുള്ള ഹൈറ്റിലാണ് തേയിലയുള്ളത്. നല്ല രസമാണ്, നല്ല ഫീലാണ്, നല്ല തണുപ്പുണ്ട്, കിടുവാണ്. അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ പൊട്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.